നമസ്കാരം. ഇപ്പം ഞാൻ നിൽക്കുന്നത് തേക്കടിയിലാണ്. എൻ്റെ പുറകെ കാണുന്നത് നമ്മുടെ തേക്കടിയിലെ പെരിയാർ റിവറാണ്. അപ്പോൾ ഇന്നത്തെ ആ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് നമ്മുടെ തേക്കടിയിലെ ആ ഒരു ബോട്ട് യാത്ര. എല്ലാവരും തേക്കടി വരുന്ന ബോട്ട് യാത്രയ്ക്കാണല്ലോ. അപ്പോൾ ആ ബോട്ട് യാത്രയിലേക്കാണ് നമ്മൾ കൂട്ടിക്കൊണ്ട് പോകുന്നത്. അപ്പം എല്ലാവരും എൻ്റെ കൂടെ കാണുമല്ലോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് തേക്കടിയിലോട്ട് പോകാനുള്ള സ്ഥലത്തേക്കാണ്. തേക്കടി എന്ന് പറയുമ്പോൾ നമ്മുടെ കുമളി തന്നെയാണ്. കുമളിയിൽ നിന്ന് എത്ര ഒരു 500 മീറ്റർ അത്രയൊക്കെ ഉള്ളൂ. നമുക്ക് നേരെ ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ ആ കുമളി, കോട്ടയം കുമളി റോഡ് തന്നെയാണ്. അതിന് നേരെ ഓപ്പോസിറ്റ് നടന്നൊരു മതി എൻ്റെ ബാക്കിൽ കാണുന്ന ഒരു ഏകദേശം ഒരു 500 മീറ്റർ നടന്നാൽ മതി നമുക്ക് ആ ഒരു തേക്കടിയുടെ ആ ഒരു എൻട്രൻസിൻ്റെ അവിടെ എത്തും. നമ്മുടെ എൻട്രൻസിൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവിടെ വണ്ടി പാർക്ക് ചെയ്യണം. വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ബോട്ടിങ്ങും ഒക്കെ സ്ഥലത്തേക്ക് ഇച്ചിരി ഉള്ളിലാണ് പോകുന്നത്. അപ്പോൾ അവരുടെ വണ്ടിയിൽ ബസ്സിലാണ് നമ്മളെ അങ്ങോട്ട് വിടുന്നത്. അപ്പോൾ ബസ് ടിക്കറ്റും എൻട്രി ഫീസും എല്ലാവിടെ ചേർത്ത് ഏകദേശം നമ്മളൊരു 60 രൂപ നമ്മൾ കൊടുക്കേണ്ടി വരും. പിന്നെ നമുക്ക് ബോട്ടിങ് അവിടെ ചെന്നിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അതായത് ബസ് അവസാനിക്കുന്ന ഭാഗത്ത് അത് നമുക്ക് ബോട്ടിങ് 250, വീഡിയോ ഷൂട്ട് ചെയ്യുന്നെങ്കിൽ 350, അങ്ങനെയൊക്കെ കുറച്ച് റേറ്റാണ്. അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന തേക്കടിയുടെ കുറച്ച് നല്ല ഭാഗങ്ങളാണ്. അപ്പോൾ നമുക്ക് അത് കാണാം. ഓക്കെ, നിൽക്കുന്നത് ആ ഒരു തേക്കടിയുടെ ഒരു എൻട്രൻസിലാണ്. ഇതിൻ്റെ മുമ്പിൽ കിടക്കുന്ന 2 വണ്ടികൾ കണ്ടില്ലേ? ഇതുപോലത്തെ വണ്ടികളിലാണ് നമ്മൾ പോകുന്നത്. നമ്മൾ അതിനകത്ത് കയറി നിൽക്കണം. ലാസ്റ്റ് എൻഡിങ്ങിൻ്റെ അവിടെയായിട്ട് നമുക്ക് ഇവിടെ നമുക്ക് ടിക്കറ്റ് എടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് അവിടെ പോയി നമുക്ക് ടിക്കറ്റ് എടുക്കാം. ടിക്കറ്റ് എടുത്തതിന് ശേഷം വരാം. ഇപ്പം നമ്മുടെ കോവിഡിൻ്റെ ഒക്കെ ഒരു സീസൺ മാറിയിട്ടുണ്ടെന്ന് പറയാനൊക്കത്തില്ല, കൂടിയിട്ടുള്ള സമയത്താണെങ്കിലും ഒരുപാട് ടൂറിസ്റ്റ്സ് ഒക്കെ ഇവിടെ വരുന്നുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ ഇഷ്ടംപോലെ ടൂറിസ്റ്റ് നമുക്കിവിടെ ഉണ്ട്. ഇവിടെ നമുക്ക് നമ്മുടെ കൊറോണയുടെ സർട്ടിഫിക്കറ്റ് ഇവിടെ കാണിക്കണം. അതായത് രണ്ടെണ്ണം ഏതെങ്കിലും ഒന്ന് നെഗറ്റീവ്, ഒരു വാക്സിനേഷൻ എടുത്തതിൻ്റെ സർട്ടിഫിക്കറ്റ് നമ്മളിവിടെ കാണിക്കേണ്ടി വരും. ഈ ബസ്സിലാണ് നമ്മൾ പോകുന്നത്. ജസ്റ്റ് കയറിയിരുന്നാൽ മതി എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പം തേക്കടിയുടെ ആ ഒരു ഭാഗത്ത് എത്തിയേക്കുവാണ്. നമുക്ക് അവിടുന്ന് ഒരു ബസ്സിലാണ് നമ്മളിവിടം വരെ വന്നത്. ഏകദേശം 60 രൂപയാണെന്ന് തോന്നുന്നു. 20 രൂപ അങ്ങാണ്ട് ബസ് ഫെയറും പിന്നെ 40 രൂപ നമ്മുടെ ഇതിൻ്റെ എൻട്രി ഫീസുമാണ് നമുക്കിവിടെ വന്നേക്കുന്നത്. ഇവിടെ വന്നെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇതുവക കാര്യങ്ങളൊക്കെ ഒരുപാട് സാധനങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട് തേക്കടിയിൽ. ഇതൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല ഇവിടെ കുറേ റെസ്റ്റോറൻ്റ് ഉണ്ട്. പിന്നെ അങ്ങോട്ടൊക്കെ കയറി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കാണാമായിരിക്കും. നമുക്ക് അങ്ങോട്ട് കയറി നോക്കാം. മാത്രമല്ല നമുക്കിവിടെ ബോട്ടിംഗ് ഉണ്ട്. ബോട്ടിങ്ങിന് 255 രൂപയാണ് ബോട്ടിങ്ങിന്. ഞാൻ എന്തായാലും ബോട്ടിങ്ങിന് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ബോട്ടിംഗ് കൂടെ ചെയ്യാം എന്നുള്ള രീതിയിലാണ്. കാരണം അതൊരു 1.5 മണിക്കൂറിൻ്റെ ബോട്ടിങ്ങാണ്. അപ്പോൾ എന്തായാലും ഇത്രയും ഡിസ്റ്റൻസ് ഓടി വന്നതിന് ശേഷം പിന്നെ അതുകൂടെ എടുക്കാതെ പോകുന്നത് മോശമല്ലേ? അപ്പോൾ അതിനുവേണ്ടിയാണ് ഇത്രയും ചെയ്യുന്നത്. ഓക്കെ, സത്യം പറഞ്ഞാൽ ഈ തേക്കടിക്കകത്ത് അധികം നമുക്ക് നടന്നൊന്നും കാണാൻ സത്യം പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു സംഭവം ഇവിടെ ഇല്ല. ഇവിടെ കുറേ ട്രക്കിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അല്ലാതെ ഇവിടെ മെയിനായിട്ടുള്ളൊരു സംഭവം എന്ന് പറയുന്നത് ഇവിടുത്തെ ആ ഒരു ബോട്ടിംഗ് ആണ്. ഏകദേശം ഒരു 1.5 മണിക്കൂറോളം ബോട്ടിംഗ് ഉണ്ട്. അപ്പോൾ ബോട്ടിൻ്റെ സമയം എന്ന് പറയുമ്പോൾ ഏകദേശം ഞാനിപ്പോൾ നിൽക്കുന്നത് ഉച്ചയ്ക്ക് 1 മണിയോളമായി. 1:45 ബോട്ടിങ്ങിൻ്റെ സമയം. ഏകദേശം 1 മണിക്കൂറോളം ബോട്ടിംഗ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതാണ് നമുക്കിവിടെ മെയിനായിട്ട് കാണാനുള്ളത്. അല്ലാതെ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഓടി നടന്ന് കാണാൻ മാത്രമൊന്നുമില്ല. ഒരു ചെറിയൊരു തുരുത്തിന്, അതായത് ആകെ ഈ ഒരു കാണുന്ന ഇത്രയൊക്കെ ഉള്ളൂ. അതുപോലെ ഇവിടെ കുറേ പരങ്ങന്മാരുണ്ട്, നമ്മൾ സൂക്ഷിക്കണം. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇവിടെ വരുന്ന ആൾക്കാർ ഫുഡ് കൊണ്ടുവരരുത്. കാരണം എനിക്കൊരു അബദ്ധം പറ്റിപ്പോയെന്ന് പറഞ്ഞാൽ ഞാനൊരു പാക്കറ്റ് ചിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടപ്പിയൊക്കെ കപ്പ ചിപ്സ് കൊണ്ടുവന്നതാണ്. ഇവിടെ വെച്ചിരുന്നു. അവിടെ അമ്മമാരെ തട്ടിപ്പറിച്ചുകൊണ്ട് പോയി. അത് അവിടെ നിന്ന് ഓൾറെഡി എന്നോട് പറയാറുണ്ട്, നിങ്ങളുടെ കയ്യിലിരുന്ന് കഴിഞ്ഞാൽ തട്ടിപ്പറിച്ചുകൊണ്ട് പോകുമെന്ന് പറയും. അപ്പോൾ ഞാൻ കുറേ കഴിച്ചതിന് ശേഷം മിച്ചം വന്ന കുറച്ച് കയ്യിലങ്ങ് വെച്ച് വന്നാൽ പിന്നെ അവരുടെ അമ്മമാർ കൊണ്ടുപോയിട്ട് ഒരിടത്തും വലിച്ചെറിയുന്നില്ല എന്നുള്ള രീതിയിൽ കൈ വെച്ച ഇവിടെ വന്ന് എടുത്തുകൊണ്ട് അങ്ങ് പോയി. അതേ പറയാം, ആ ഒരു കവറിനത് ഗോപ്രോയും ഞാൻ
ചുറ്റി വെച്ചേക്കുമായിരുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഗോപ്രോ പൊക്കിക്കൊണ്ട് പോയില്ല, ഞാൻ പിടിച്ചങ്ങ് വലിച്ചു. അത് വലിച്ചിട്ട് ഞാൻ പ്ലാസ്റ്റിക് കവറാണ് കീറി കൊടുത്തു, കാരണം അവന്മാരെ എടുത്തുകൊണ്ട് പോട്ടെന്നുള്ള രീതി കീറി കൊടുത്തിട്ടാണ് കൊടുത്തത്. അപ്പോൾ അതൊന്നും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കും, ഇവിടെ വരുന്ന ആൾക്കാർ കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ബോട്ടിങ്ങിലേക്ക് പോകാനുള്ള ടൈമായി, നമ്മളിപ്പോൾ ബോട്ടിങ്ങിലേക്ക് പോവുകയാണ്. ഓക്കെ, ഇതിലെയാണ് നമ്മൾ ബോട്ടിങ്ങിന് പോകുന്നത്. ഇവിടെ നിന്നായി നമ്മൾ ടിക്കറ്റ് എടുത്ത് ടിക്കറ്റൊക്കെ ഇവിടെ കാണിച്ചത് നമ്മൾ ബോട്ടിലേക്ക് പോവുകയാണ്. ഇത് ഈ ഫസ്റ്റ് കാണുന്ന ഈ ബോട്ടാണെന്നാണ് പറയുന്നത്, ഫസ്റ്റ് അല്ല സോറി സെക്കൻഡ് കാണുന്ന ആ ബോട്ടാണെന്നാണ് പറയുന്നത്. ആ ബോട്ടിൽ നമുക്കവിടെ ടിക്കറ്റ് കാണിച്ച് കയറണം. അപ്പം നമുക്ക് ടിക്കറ്റ് കാണിച്ച് കയറാം, എന്നിട്ട് ബോട്ടിൽ ചെന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി നമ്മളിപ്പം ലൈഫ് ജാക്കറ്റെല്ലാം നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. കാരണം നേരത്തെ ഓർമ്മയുണ്ടല്ലോ തേക്കടിയിൽ ഒരു ബോട്ടൊക്കെ ഉണ്ടായത്, അന്ന് ഇതുപോലെ ലൈഫ് ജാക്കറ്റ് ഉണ്ടായിട്ടും ആരും അങ്ങോട്ട് യൂസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇപ്പം ലൈഫ് ജാക്കറ്റ് ഇട്ടിട്ട് നമുക്ക് യാത്ര ചെയ്യാനുള്ള അനുവാദം അവർ തരത്തുള്ളൂ. അവർ വന്ന് ഇൻസ്പെക്ഷൻ നടത്തുകയും ചെയ്യും. ഇപ്പോൾ ഫുള്ള് നമ്മൾ ലൈഫ് ജാക്കറ്റ് ഞാൻ ഇട്ടിട്ടിരിക്കുകയാണ്, അങ്ങനെ ഓരോരുത്തരും ഇട്ടുകൊണ്ടിരിക്കുകയാണ്. വണ്ടി ഓൾമോസ്റ്റ് ഫുള്ളൊന്നും അല്ല, എങ്കിലും ഫുള്ളൊന്നും വേണേൽ പറയാം അല്ലേ. നമ്മുടെ പോയി ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം വണ്ടി പുറത്തെടുക്കും, നേരെ ഒരു വണ്ടി പുറത്തോട്ട് നീങ്ങുമ്പോൾ നമ്മുടെ വണ്ടി പുറത്തോട്ടെടുക്കാൻ വേണ്ടി ഒന്ന് നോക്കി നിൽക്കുകയാണ്. ബോട്ടിപ്പം ജസ്റ്റ് എടുത്തിട്ടുണ്ട്, നോക്കി ആവണം. നമ്മൾ ആ ഡയറക്ഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. ഒരു 10-15 മിനിറ്റോളമായി നമ്മളിങ്ങനെ പെരിയാറിൻ്റെ ആ ഒരു റിവറിനെ നമ്മളിപ്പോൾ ക്രോസ് ചെയ്ത് നമ്മളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു വിഷ്വൽസ് എന്ന് പറയുന്നത് നല്ലൊരു കുറേ വിഷ്വൽസ് ഉണ്ട്. നമ്മളിത് അങ്ങനെ നീന്തി പയ്യാണ്, വളരെ പയ്യാണ് നമുക്ക് പോകുന്നത്. ഇവിടെ നമുക്ക് ഒരു കുറച്ചുകൂടി ഒരു എന്താ പറയുന്ന ഒരു നദി അങ്ങോട്ട് കയറി നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാം. പുറകിൽ നല്ലൊരു മല കാണാം. ഒരു മാൻ്റെ വെള്ളം കുടിക്കാൻ വന്നിരിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ആ ഒരു മുമ്പിൽ കാണുന്ന അത് ലേക്ക് പാലസാണ്. ഞാൻ സൂം ചെയ്ത് കാണിക്കാം. ഇത് ലേക്ക് പാലസാണ്. അവിടോട്ട് നമുക്ക് താമസം പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റും, പക്ഷെ കോസ്റ്റ്ലി ആയിരിക്കും. ഇതാ ലേക്ക് പാലസാണ്. നമ്മളിവിടുന്ന് ഇപ്പം തിരിക്കുവാണ്, ഇവിടുന്ന് വണ്ടി തിരിക്കുവാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആ ലേക്ക് പാലസിലേക്ക് പോകേണ്ട ആൾക്കാരുടെ ഇവിടെ വന്നാണ് കയറുന്നത്. അതെ, ഇവിടെ നിന്നാണ് നമുക്ക് കയറുന്നത് ആൾക്കാർ.
ആ ലേക്ക് പാലത്തിൻ്റെ അവിടെ മുമ്പിൽ വണ്ടി നിർത്തിയില്ലേ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എല്ലാം വെള്ളം കയറി കിടക്കുന്നു. അവിടം വരെ സ്റ്റെപ്പ് ഉണ്ടായിരുന്നതാണ്. എനിക്ക് തോന്നുന്നത് ചിലപ്പം ഈ ഒരു വെള്ളം താഴുന്ന സമയത്ത് ആൾക്കാർക്ക് ഇറങ്ങാനായിരിക്കും ഇവിടെ. അങ്ങറ്റത്തെ ഒരു ആനയെ കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നത്. നോക്കട്ടെ, എന്തോന്നും ചെയ്യാം. കണ്ടോ, ആന വന്ന് വെള്ളം കുടിക്കാൻ വേണ്ടി വന്നിരിക്കുക. ഏകദേശം 45 മിനിറ്റത്തെ യാത്രയ്ക്ക് ശേഷം ബോട്ട് തിരിക്കുകയാണല്ലേ. ബോട്ട് ഇങ്ങനെ തിരിക്കും. ഇവിടെ വട്ടം തിരിക്കുമോ അല്ലേ? ഇനി അങ്ങോട്ടൊക്കെ തോന്നുന്നു. അങ്ങോട്ടൊക്കെ ബോട്ടിങ് ഇവിടെ വരുള്ളൂ. നിങ്ങൾ അങ്ങോട്ടൊക്കെ പോയിട്ടുണ്ടോ? പോയിട്ടില്ല. അപ്പോൾ ഗൈസ്, നമ്മളിങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി വരുവാണ്. അപ്പോൾ ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത് ആക്ച്വലി ഈ ഒരു ഏരിയ, ഇപ്പം നമ്മുടെ ബോട്ട് നിൽക്കുന്ന ആ ഒരു ഏരിയ നമ്മളെല്ലാം കണ്ടു കാണും. വർഷങ്ങൾക്ക് മുമ്പ് തേക്കടിയിലൊരു ബോട്ട് മറിഞ്ഞ് അപകടം ഉണ്ടായി. ഏകദേശം 45 പേരുടെ ജീവൻ പൊലിഞ്ഞ് ആ ഒരു സംഭവം നടന്നത് ഈ ഒരു ഭാഗത്ത് വെച്ചാണെന്നാണ് അവർ പറഞ്ഞത്. കാരണം ഇവിടെ നിന്നുള്ള വണ്ടി ഇവിടുന്ന് തിരിച്ച സമയത്ത് അവിടെ ഒരു മൃഗത്തെ കാണുകയും ആ മൃഗത്തിൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി അങ്ങോട്ട് ചാഞ്ഞതാണ് പറഞ്ഞിട്ട്. അപ്പോഴത്തേക്കാണ് ഈ ഒരു ബോട്ടിൻ്റെ പിടുത്തം പോയി. ചേട്ടാ, അന്ന് അവിടെ മൃഗങ്ങൾ എവിടെ ആയിരുന്നു കണ്ടത്? അവർ ഇവിടെ അല്ലേ? അതെ, അന്ന് അതെ ഇവിടെയായിട്ടായിരുന്നു നമ്മുടെ മൃഗങ്ങളെ അന്ന് അവർ കണ്ടു എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ കാണാൻ വേണ്ടി ആൾക്കാർ അങ്ങോട്ട് ചായുകയും ബോട്ട് റൈറ്റ് പിടിക്കുകയും ചെയ്തപ്പം നമ്മുടെ ബോട്ടിന് ബാലൻസ് കിട്ടാതെ അങ്ങനെ ഇവിടെ മറിഞ്ഞ് ഏകദേശം 45 പേരോളം മരണമടഞ്ഞ ഒരു സമയമാണ്. അന്നിതുപോലെ ലൈഫ് ജാക്കറ്റൊക്കെ എന്ന് പറഞ്ഞാൽ അന്നുണ്ടെങ്കിലും ആരും അധികം അങ്ങ് ഇട്ടിട്ടൊന്നുമില്ല. കാരണം അന്നൊന്നും ആരും ഇതിൻ്റെ ഒരു ജാഗ്രത അറിഞ്ഞു കാണത്തില്ല. പക്ഷെ ആ ഒരു സംഭവത്തിന് ശേഷമാണ് ഈ ലൈഫ് ജാക്കറ്റൊക്കെ ഭയങ്കര മസ്റ്റാക്കി. കാരണം വെള്ളമാണ്, ഏത് സമയത്ത് എന്തും സംഭവിക്കാം അല്ലേ? അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ എൻഡിങ് പോയിന്റിലേക്ക് നമ്മളിത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. സോ നമ്മുടെ യാത്ര നമ്മൾ ഇവിടെ അവസാനിപ്പിച്ചു. അപ്പം ബാക്കി ഇറങ്ങിയിട്ട് സംസാരിക്കാം അല്ലേ? അപ്പം നമ്മൾ പയ്യെ ഇറങ്ങുവാണത്. വണ്ടി നമ്പൂരെ ഇടാൻ പോകുന്നു. നമ്മളിവിടെ നമ്പൂരിടാൻ പോവാണ്.
താങ്ക്സ് ചേട്ടാ. ഇറങ്ങാമോ? അതെ, നമ്മൾ ഇറങ്ങി വരുവാണ്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ തേക്കടിയിൽ കാണാനുള്ളത്. സോ ഇനിയും മറ്റൊന്നും നമുക്ക് കാണിക്കണ്ടല്ലോ. ഇന്ന് തേക്കടിയുടെ നല്ലൊരു വിശേഷങ്ങളായി, നമ്മൾ ബോട്ടിംഗ് ആയി, അത്യാവശ്യം തേക്കടിയൊക്കെ കണ്ടു. സോ ദിസ് ഈസ് മിഷ് നഗജൻ സൈനിങ് ഓഫ്. ടേക്ക് കെയർ, ബൈ ബൈ.